ഈ വീഡിയോയിലെ തമ്പനയിലിൽ കാണും പോലെ വെറും 55 രൂപയ്ക്ക് ഇൻക്യുബേറ്റർ എന്നുദ്ദേശിച്ചത് ഇതേപോലുള്ള നാടൻ കോഴികളെ തനതായ രീതിയിൽ വളർത്തി അതിൽ നിന്ന് കിട്ടുന്ന മുട്ട നമ്മൾ ശേഖരിച്ച് അതിനെ അടവച്ച് വിരിയിച്ചിറക്കുന്ന ആ ഒരു പ്രോസസ്സിനാണ് ഞാൻ ഇൻക്യുബേറ്റർ എന്ന് ഉദ്ദേശിച്ചത്. നാടൻ രീതിയിലുള്ള കോഴി വളർത്തൽ, അല്ലാതെ മറ്റു ഇൻക്യുബേറ്ററിലെ കറണ്ടിൽ പ്രവർത്തിക്കുന്നത്. നമ്മളൊരു സാധാരണ ഒരു ഇൻക്യുബേറ്റർ വാങ്ങിക്കഴിഞ്ഞാൽ ഒരു 2000 രൂപ കുറഞ്ഞത്, അതിൽ കുറച്ച് മുട്ട വെച്ച് നമ്മൾ സമയാസമയം മുട്ട തിരിച്ചു കൊടുത്ത് ഇതിൽ നിന്ന് വിരിഞ്ഞിറങ്ങുമ്പോൾ തന്നെ നമ്മൾ കറണ്ടിലിട്ട് വളർത്തുന്നു പിന്നെയും കുഞ്ചിന്. അതിനുശേഷം നമുക്കൊരു എന്തായാലും ഒരു ഭീമമായ തുകയായിരിക്കും ഇൻക്യുബേറ്ററിന് കറണ്ട് ചാർജ് വരുന്നത്. എന്നാൽ ഇതേപോലുള്ള ഒരു കോഴിയെയോ ഇതിൻ്റെ കുഞ്ഞുങ്ങളെയോ ഇതേപോലുള്ള കോഴികളുടെ കുഞ്ഞുങ്ങളെയോ വാങ്ങിച്ച് വളർത്തിയ ശേഷം അതിൽ നിന്ന് കിട്ടുന്ന മുട്ടയെടുത്ത് നമ്മൾ അടവച്ച് വിരിയിച്ചിറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കറണ്ട് ബില്ല് നമുക്ക് ലാഭിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അല്ലാതെ വെറും 55 രൂപയ്ക്ക് ഇൻക്യുബേറ്ററൊന്നുമല്ല, ഒരു കുഞ്ച് വാങ്ങുന്ന പൈസ അത്രയും ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഓക്കെ, താങ്ക് യു.